ഹായ് അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ചമ്മന്തിയുടെ വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടിയിട്ടൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഓൺ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളെ ചമ്മന്തിയിലേക്ക് മെയിനായിട്ട് വേണ്ടത് തേങ്ങയാണ്. ഞാനൊരു വലിയ മുറി തേങ്ങ ചിരകിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 5 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 6 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പിടി പുളി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ മുളക് പൊടി, ഉപ്പ്. മുളക് പൊടി ഉപ്പും നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി, വറ്റൽമുളക്, കറിവേപ്പില, പുളി എന്നിവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആദ്യം ഇതൊന്ന് അടിച്ചെടുക്കുക. പിന്നെ വേണം നമ്മൾ അതിലേക്ക് തേങ്ങ ചേർക്കാൻ. അപ്പോൾ മുഴുവൻ തേങ്ങയും ചേർത്തെടുത്തതിന് ശേഷം ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 1.5 ടീസ്പൂണോളം മുളക് പൊടി ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ചമ്മന്തി ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കുക. അപ്പോൾ ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്കൊരു പാത്രം ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.